ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، صلى الله وسلم عليه وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. اللهم اغفر لنا ذنبنا كله، دقه وجله، وأوله وآخره، وعلانيته وسره. اللهم انفعنا بما علمتنا، وعلمنا ما ينفعنا، وزدنا علما. اللهم زيننا بزينة الإيمان، واجعلنا هداة مهتدين. اللهم اجعل أعمالنا كله صالحا، واجعله لوجهك خالصا، ولا تجعل منه لأحد شيئا. أما بعد، സഹോദരങ്ങളെ, ഈ മസ്ജിദിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അൽഉസൂലുസ് സലാസ എന്ന മഹത്തായ റിസാലയിൽ ഇബാദത്തിൻ്റെ പ്രധാനപ്പെട്ട ഇനങ്ങളും അതിൻ്റെ തെളിവുകളുമാണ് നാം പഠിച്ചു വരുന്നത്. ഈ ഇബാദത്തുകൾ അള്ളാഹു അല്ലാത്തവർക്ക് വല്ലവരും നൽകിയാൽ അത് ശിർക്കാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. അതിൽ തവക്കുൽ വരെയുള്ള ഭാഗമാണ് നാം അവസാനം വായിച്ചത്. ദലീലു തവക്കുൽ, തവക്കുലിനുള്ള തെളിവ്, ഖൗലുഹു തആല, അല്ലാഹുവിന്റെ ഈ ആയത്താണ്. വഅലല്ലാഹി ഫതവക്കലു ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനുകളാണെങ്കിൽ അല്ലാഹുവിൽ മാത്രം തവക്കുലാക്കുക, അവനെ മാത്രം ഭരമേൽപ്പിക്കുക. ഖൗലുഹു തആല, അതുപോലെ സൂറത്തു തലാഖിലെ ഈ ആയത്തും, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു, ആരെങ്കിലും അല്ലാഹുവിൽ തവക്കുലാക്കിയാൽ, ഫഹുവ ഹസ്ബു, അവന് അല്ലാഹു മതിയാകുന്നതാണ്. ഇനി ബാക്കിയുള്ള ഭാഗം ശ്രദ്ധിക്കുക. വദലീലു റഗ്ബതി വറഹ്ബതി വൽഖുശൂഇ ഖൗലുഹു തആല ഇന്നഹും കാനു യുസാരിഊന ഫിൽ ഖൈറാത്തി വയദഊനന റഗബൻ വറഹബ വകാനു ലന ഖാശിഊൻ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇബാദത്തുകളിൽ അതിന്റെ ഇനങ്ങളിൽ പെട്ടതാണ് റഗ്ബത്ത്, അതുപോലെ റഹ്ബത്ത്, അതുപോലെ ഖുശൂഉ. റഗ്ബത്ത് എന്നാൽ അത് റജാഇനോട് വളരെ സാദൃശ്യമുള്ള ഒന്നാണ്, അല്ലാഹുവിനുള്ള പ്രതീക്ഷ. റഹ്ബത്ത് എന്നത് ഖൗഫിനോട് വളരെ അടുത്തു നിൽക്കുന്ന ഒന്നാണ്, അല്ലാഹുവിനോടുള്ള ഭയം. ഖുശൂഉ എന്നത് അത് ഖുദൂ ആണ്, അതുപോലെ ദുല്ലാണ്, അല്ലാഹുവിന്റെ മുന്നിലുള്ള അങ്ങേയറ്റത്തെ, അവന്റെ മുന്നിലുള്ള വിനയവും അവന്റെ മുന്നിലുള്ള അങ്ങേയറ്റത്തെ അവന് മുന്നിലുള്ള കീഴൊതുങ്ങലും, അതാണ് ഖുശൂഉ. ഇത് മൂന്നും അല്ലാഹുവിനുള്ള ഇബാദത്തുകളാണ്. എന്താണ് റജാഉം റഗ്ബത്തും തമ്മിലുള്ള വ്യത്യാസം? റജാ പ്രതീക്ഷയാണ്, റഗ്ബത്തും പ്രതീക്ഷയാണ്. എന്നാൽ സൂക്ഷ്മമായൊരു വ്യത്യാസം രണ്ടും തമ്മിലുണ്ട്. റഗ്ബത്ത് എന്നത് പ്രതീക്ഷയോടൊപ്പം അതിൽ അമലുമുണ്ട്. അള്ളാഹുവിനെ നാം പ്രതീക്ഷിക്കുന്നു, അവന്റെ പ്രതിഫലം പ്രതീക്ഷിക്കുന്നതോടൊപ്പം അത് ലഭിക്കാനുള്ള അമൽ പ്രവർത്തനം കൂടിയുള്ളതാണ് റഗ്ബത്ത്. റഹ്ബത്തും അതുപോലെ തന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയമാണ്. പക്ഷെ ഖൗഫും റഹ്ബത്തും തമ്മിലുള്ള വ്യത്യാസം, പേടിയോടൊപ്പം അതിൽ അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രവർത്തനവും കൂടിയുണ്ട് റഹ്ബത്തിൽ. ഖുശൂഉ എന്താണ്? അത് അള്ളാഹുവിന്റെ മുന്നിലുള്ള അങ്ങേയറ്റത്തെ, അവന്റെ മുന്നിലുള്ള വിനയവും അവന് കീഴൊതുങ്ങലുമാണ് ഖുശൂഉ. നോക്കൂ, ഇത് മൂന്നും സൂറത്തുൽ അംബിയയിലെ 90-ാമത്തെ ആയത്തിൽ വന്നിരിക്കുന്നു. സൂറത്തുൽ അംബിയ, അള്ളാഹു ധാരാളം നബിമാരുടെ ചരിത്രം പറഞ്ഞിട്ടുള്ള സൂറത്താണ്. അംബിയ എന്ന് ആ സൂറത്തിന് പേര് പറയുന്നത് തന്നെ അതുകൊണ്ടാണ്, നബിമാർ.
ഇബ്രാഹിം അലൈഹി സ്സലാമിനെ കുറിച്ച്, അതുപോലെ സഖരിയ, യഹ്യ, സുലൈമാൻ, അയ്യൂബ് അലൈഹിമുസ്സലാം തുടങ്ങിയ നബിമാരെക്കുറിച്ചൊക്കെ ആ സൂറത്തിൽ പരാമർശം കാണാം. അതിൽ സഖരിയ അലൈഹി സ്സലാമിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷമാണ് ഈ ആയത്ത്. ഇന്നഹും കാനു, അവരായിരുന്നു, അഥവാ മുൻപ് സൂചിപ്പിക്കപ്പെട്ട നബിമാർ അവരെങ്ങനെയുള്ളവരായിരുന്നു. ഇന്നഹും കാനു യുസാരിഊന, അവർ വേഗത്തിൽ മത്സരിച്ച് മുന്നേറുന്നവരായിരുന്നു. ഫിൽ ഖൈറാത്തി, നന്മകളിൽ, നന്മകളിൽ മുന്നേറുന്നവരാണവർ. അതോടൊപ്പം അവരെങ്ങനെയുള്ളവരാണ്, വയദഊനന, അവർ നമ്മോട് ദുആ ചെയ്യുന്നവരാണ്. നന്മകൾ ചെയ്യുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അതോടൊപ്പം അവരുടെ മനസ്സിലുള്ളത് എന്താണ്? റഗബ വ റഹബ, റഗബത്തോടെ റഹബത്തോടെ, അള്ളാഹുവിനെ കുറിച്ചുള്ള പ്രതീക്ഷയോടെയും അവനെ കുറിച്ചുള്ള ഭയത്തോടെയും. അള്ളാഹു പറയുകയാണ് നമ്മെ വിളിച്ചു തേടിയവരായിരുന്നു അവർ, നന്മകളിൽ മുന്നേറുന്നു. അതോടൊപ്പം വക്കാനു ലന ഖാശിഈൻ, അവർ നമ്മോട് ഖുശൂഉള്ളവരായിരുന്നു. നമ്മുടെ മുന്നിൽ അങ്ങേയറ്റം വിനയത്തോടെ കീഴൊതുങ്ങിയ, നമ്മെ ഭയപ്പെട്ടവരായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നബിമാരെ കുറിച്ച് പറയുകയാണ്. അതുകൊണ്ട് ഈ ഇബാദത്തിന്റെ ഇനങ്ങൾ അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിച്ചാൽ അത് ശിർക്കാണ്. കബറാളികൾ ആരാധിക്കുന്നവർ കബറാളികളെ കുറിച്ച് വെച്ചു പുലർത്തുന്ന പ്രതീക്ഷ പോലെ, അവരെക്കുറിച്ചുള്ള ഭയം പോലെ, എന്റെ വലിയനെ ഞാൻ ഓർക്കാൻ വിട്ടുപോയാൽ വലിയ അറിയും, വലിയ എന്നെ കൈവിട്ടേക്കും എന്ന പേടിയോടെ വലിയനെ ഭയപ്പെടുന്നവർ, വലിയയിൽ പ്രതീക്ഷ അർപ്പിക്കുന്നവരുണ്ട്. ഈ രൂപത്തിലുള്ള ശിർക്കാണ്. അതുപോലെ എന്തെന്നില്ലാത്ത ഖുശൂ, അവർക്ക് ആ മഖ്ബറകളിൽ ചെന്നാൽ കാണാം, ആ ഖബറകളിയുടെ അടുത്തെത്തിയാൽ അവന്റെ സംസാരം പുറത്തുള്ള സംസാരം പോലെയല്ല, മറിച്ച് ശ്രദ്ധയോടെ അളന്നു മുറിച്ചാണ് അവന്റെ വാക്കുകൾ, അവന്റെ പ്രവർത്തനങ്ങൾ അങ്ങനെയാണ്. പല ദർഗകൾക്ക് മുന്നിൽ നിന്നും തിരിഞ്ഞു നടക്കുകയില്ല, പിൻഭാഗം അങ്ങോട്ട് കാണിച്ച് നടക്കുകയില്ല, മറിച്ച് മുഖം അങ്ങോട്ട് തന്നെ തിരിച്ച് പിന്നോട്ട് പിന്നോട്ട് കാലടികൾ വെച്ച് പുറത്തേക്ക് പോവുകയാണ് ചെയ്യുക. ഇങ്ങനെ ഖുശൂ കാണിക്കും, ഭയഭക്തി കാണിക്കും. അവരെ വിളിച്ച് തേടുമ്പോൾ കരയുന്നത് കാണാം, കണ്ണുനീരൊഴുക്കുന്നത് കാണാം. എന്നാൽ നിസ്കരിക്കാൻ നിന്നാൽ പലപ്പോഴും ആ ഭയഭക്തി അവനിൽ കാണുകയില്ല. ദർഗയുടെ മുന്നിൽ ചെന്നാൽ അവൻ വല്ലാത്ത ഖുശൂഇലാണ്. അതാണ് അള്ളാഹു അല്ലാത്തവർക്ക് കൊടുത്താൽ ശിർക്കാകുന്ന ഖുശൂ. റബ്ബിന് മാത്രമേ പാടുള്ളൂ. നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ ഈ റഹ്ബത്ത്, ഈ അള്ളാഹുവിനെ കുറിച്ചുള്ള പ്രതീക്ഷ, അത് പറഞ്ഞത് നോക്കൂ നിങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ് സൂറത്തു തൗബയിൽ, മുനാഫിക്കുകളായ ആളുകൾ അവരുടെ സ്വഭാവമാണ്, അവർക്ക് ദുനിയാവിൽ വല്ലതും കിട്ടിയാൽ അവർക്ക് തൃപ്തിയാണ്. അള്ളാഹു പറയുന്നവരെ കുറിച്ച് വമിൻഹും മൻ യൽമിസുക ഫിസ് സദഖാത്ത്, ഓ നബിയെ, സദഖകളുടെ കാര്യത്തിൽ, അത് കൊടുക്കുന്ന കാര്യത്തിൽ താങ്കളെ ലംസ് ചെയ്യുന്ന, താങ്കളെ കുറ്റം പറയുന്ന ആളുകൾ അവരിലുണ്ട്. ഫൈൻ ഉഅതു മിൻഹാ റദു, ശ്രദ്ധിക്കണം, മുനാഫിക്കുകളുടെ ധാരാളം സ്വഭാവങ്ങൾ അള്ളാഹു എടുത്തു പറഞ്ഞ സൂറത്താണ് സൂറത്തു തൗബ. അത് ഓതുമ്പോൾ മുസ്ലിമീങ്ങളായ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ശ്രദ്ധിക്കണം, അതിൽ അള്ളാഹു പറയപ്പെട്ട, അള്ളാഹു പറഞ്ഞ സ്വഭാവങ്ങൾ നമുക്കുണ്ടോ ഇല്ലേ, നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഒരുപാടൊരുപാട് അവരുടെ സ്വഭാവങ്ങൾ അള്ളാഹു അതിൽ ആ സൂറത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവരങ്ങനെയാണ്, അവരിൽ ഇങ്ങനെയുള്ളവരുണ്ട്, അവരിൽ ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്, ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്, അവരിൽ ഭീരുക്കളുണ്ട്, മുസ്ലിമീങ്ങളെ പരിഹസിക്കുന്നവരുണ്ട് അല്ലേ, അവരിൽ മുസ്ലിമീങ്ങൾക്ക് ദുരന്തം വരാൻ കാത്തുനിൽക്കുന്നവരുണ്ട്, അള്ളാഹുവിനോടുള്ള വാഗ്ദാനം ലംഘിക്കുന്നവരുണ്ട്, ഇങ്ങനെ ധാരാളം കണക്കിന് വാക്ക്. അതിലൊന്നാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറ്റം പറയും അവർ, സദഖയിൽ നിന്ന് വല്ലതും കിട്ടിയാൽ റദു, അവർക്ക് നല്ല തൃപ്തിയാണ്. എന്തെങ്കിലും ദുനിയാവ് കിട്ടിയാൽ അവർക്ക് സമാധാനമായി, അപ്പൊ കുഴപ്പമൊന്നുമില്ലാതെ ദീനിന് നിന്നോളും. വഇല്ലം യുഅതു മിൻഹ, എന്നാൽ അതിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ, ഇദാഹും യസ്ഹതൂൻ, അവരതാ വെറുപ്പ് പ്രകടിപ്പിക്കുകയായി. എന്തെങ്കിലും കിട്ടിയാൽ പിന്നെ അങ്ങനെ തന്നെ ദീനിൽ സമാധാനത്തോടെ നിൽക്കും, ബാഹ്യമായി പുറമേക്ക്, ഉള്ളിൽ അവർക്ക് യാതൊരു വിശ്വാസവുമില്ല.
ഞങ്ങൾ കിട്ടിയില്ലെങ്കിൽ ഇതാഹും യസ്ഹതൂൻ, അവരതാ വെറുക്കുന്നു, അവർ സഹത്ത് കാണിക്കുകയാണ്, വെറുപ്പ് കാണിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു നോക്കൂ എന്തായിരുന്നു യഥാർത്ഥത്തിൽ അവർ ചെയ്യേണ്ടിയിരുന്നത്. വലവു അന്നഹും, അവർ ചെയ്തിരുന്നുവെങ്കിൽ, വലവു അന്നഹും മുറദു, അവർ തൃപ്തിപ്പെട്ടിരുന്നുവെങ്കിൽ, മാ ആതാഹുമുല്ലാഹു വറസൂലുഹു, അള്ളാഹുവും അവന്റെ റസൂലും കൊടുത്തതിൽ അവർ തൃപ്തിപ്പെട്ടിരുന്നുവെങ്കിൽ, വഖാലു, എന്നിട്ട് അവരിങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ, ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അള്ളാഹു മതി, സയുതീന അല്ലാഹു വറസൂലുഹു, അല്ലാഹുവും അവന്റെ സയുതീന അല്ലാഹു മിൻ ഫദ്ലിഹി, അല്ലാഹു അവന്റെ ഫദ്ലിൽ നിന്ന്, ഔദാര്യത്തിൽ നിന്ന് നമുക്ക് തരും, വറസൂലുഹു, അല്ലാഹുവിന്റെ റസൂലും ഞങ്ങൾക്ക് തരും, ഇന്നാ ഇലല്ലാഹി റാഗിബൂൻ, ഞങ്ങൾ അള്ളാഹുവിലേക്ക് റഗ്ബത്ത് വെച്ച് പുലർത്തുന്നവരാണ്, അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുന്നവരാണ്, അള്ളാഹുൽ മാത്രം എന്നവർ പറഞ്ഞിരുന്നുവെങ്കിൽ, നോക്കൂ ഈ ആയത്തിൽ സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനോടും റസൂലിനോടും ഉള്ളത് പറഞ്ഞതും അള്ളാഹുവിനോട് മാത്രമുള്ളത് പറഞ്ഞതും നോക്കൂ ഈ ആയത്തിൽ. കാരണം ചിലത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുക റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തരുന്നതാണ്, എന്നാൽ ചിലത് അള്ളാഹുവിന് മാത്രം സാധിക്കുന്നതാണ്, ചിലത് അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. ഈ ആയത്തിൽ അള്ളാഹു രണ്ടു പറഞ്ഞത് നോക്കൂ നിങ്ങൾ, വലവ അന്നഹും റദൂമ അതാഹും അല്ലാഹു വറസൂലും, അള്ളാഹു അവന്റെ റസൂലും കൊടുത്തതിൽ അവർ തൃപ്തിപ്പെട്ടിരുന്നുവെങ്കിൽ, അള്ളാഹു നൽകും, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകും. എന്നിട്ട് നോക്കൂ, വഖാലു, അവർ പറഞ്ഞിരുന്നുവെങ്കിൽ, ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അള്ളാഹു മതി, അവിടെ എന്ത് പറഞ്ഞില്ല, ഹസ്ബുനല്ലാഹു വറസൂലുഹു എന്ന് പറഞ്ഞില്ല, തരിക എന്ന് പറഞ്ഞെടുത്ത് അള്ളാഹു റസൂലും എന്ന് പറഞ്ഞു, എന്നാൽ ഹസ്ബുനല്ലാഹ് എന്ന് മാത്രം. കാരണം ആ ഹസ്ബ് എന്ന വാക്ക് അള്ളാഹുവിനെ കുറിച്ചല്ലാതെ പറഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ഖുർആനിൽ തന്നെ മറ്റൊരായത്ത്, യാ അയ്യുഹൻ നബിയ്യു ഹസ്ബുകല്ലാഹ് വമനിത്തബഅക മിനൽ മുഅ്മിനീൻ, ഇതാണ് ആയത്തിന്റെ അർത്ഥം. ഓ നബിയെ, താങ്കൾക്ക് അള്ളാഹു മതി, താങ്കളെ പിൻപറ്റിയ മുഅ്മിനുകൾക്കും. യഥാർത്ഥത്തിൽ ഭാഷയിൽ ആ ആയത്തിന്റെ കോർവ അനുസരിച്ച് ഇങ്ങനെയും അർത്ഥമാകാം. ഭാഷയിലാണ് ഞാൻ പറയുന്നത്. എങ്ങനെ? ഓ നബിയെ, താങ്കൾക്ക് അള്ളാഹു മതി, താങ്കളെ പിൻപറ്റിയ മുഅ്മിനുകളും മതി. പക്ഷേ പണ്ഡിതന്മാർ, മുഫസ്സിറുകൾ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത് കാണാം ഇല്ല. ആ ആയത്തിന്റെ അർത്ഥം എന്താ? ഓ നബിയെ, താങ്കൾക്ക് അള്ളാഹു മതി, താങ്കളെ പിൻപറ്റിയ മുഅ്മിനുകൾക്കും അള്ളാഹു മതി. കാരണം ഹസ്ബ് എന്നത് അള്ളാഹുവിനെ കുറിച്ചല്ലാതെ പറയാൻ യോജിക്കുകയില്ല. അതിനുള്ള തെളിവാണ് ഈ ആയത്ത്. ولو انهم رضوا ما آتاهم الله ورسوله وقالوا حسبنا الله ينوكم നിങ്ങൾ അതായത് سيؤتينا الله من فضله الله അവന്റെ ഔദാര്യത്തിൽ നിന്ന് നമുക്ക് നൽകും ورسوله رسولും നൽകും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകും ഇന്ന ഇല الله راغبون ഞങ്ങൾ അല്ലാഹുൽ പ്രതീക്ഷ അർപ്പിച്ചവരാണ് എന്ന് പറഞ്ഞില്ല ഇന്ന ഇല الله ورسوله راغبون എന്ന് പറഞ്ഞില്ല നോക്കൂ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറയേണ്ടടുത്ത് അള്ളാഹു പറഞ്ഞത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറയാതെ അള്ളാഹുവിനെ മാത്രം പറയേണ്ട സന്ദർഭത്തിൽ അള്ളാഹുവിനെ മാത്രം പറഞ്ഞത് അതാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുള്ള അദ്ദേഹത്തെ പോലെയുള്ളവർ പറഞ്ഞത് നിങ്ങൾ ഖുർആൻ മുഴുവൻ എടുത്തു നോക്കൂ അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ബാധ്യത എന്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുണക്കുക നബി അങ്ങോട്ട് സഹായിക്കുക പോലെയുള്ള കാര്യങ്ങളാണ് ഖുർആനിൽ നിങ്ങൾക്ക് കാണുകയുള്ളൂ എവിടെയും നബിയെ വിളിച്ചു തേടുക നബിയുടെ ബാധ്യതയായി പറഞ്ഞിട്ടില്ല ഇവിടെ ഈ ആയത്തിൽ റഗബത്ത് അത് അള്ളാഹുവിനോട് മാത്രമെന്ന് പറഞ്ഞിരിക്കുന്നു ഇന്ന ഇലല്ലാഹി റാഗിബൂൻ ഇന്ന റാഗിബൂന ഇലല്ലാഹ് എന്നല്ല ഇന്ന ഇലല്ലാഹി റാഗിബൂൻ അപ്പോൾ എന്തർത്ഥം കിട്ടി അള്ളാഹുൽ മാത്രം പ്രതീക്ഷ അർപ്പിക്കുന്നവരാണ് ഞങ്ങൾ എന്നർത്ഥം കിട്ടി ഇതുപോലെയാണ് സൂറത്തു നൂറിൽ അള്ളാഹു പറഞ്ഞത് നോക്കൂ നിങ്ങൾ ويخشى الله ويتقه فاولئك هم الفائزون ومن يطع الله ورسوله ആരെങ്കിലും അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിച്ചാൽ ويخشى الله അല്ലാഹുവിനോട് ഖശിയത്ത് വെച്ചാൽ അല്ലാഹുവിനെ ഭയപ്പെട്ടാൽ ويتقه അല്ലാഹുവിനെ സൂക്ഷിച്ചാൽ അവിടെ എന്ത് പറഞ്ഞില്ല ആര് പറഞ്ഞില്ല റസൂൽ സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ പറഞ്ഞില്ല നബിയോടുള്ള ബാധ്യത താഴ്ത്താണ് നബി അനുസരിക്കുക എന്നത് എന്നാൽ ഖശിയത്തും തഖ്വയും ആരോട് അള്ളാഹുവിനോട് നീ ഭയപ്പെടേണ്ടത് അള്ളാഹുവിനോട് അള്ളാഹുവിനെയാണ് അവനെയാണ് നീ സൂക്ഷിച്ച് ജീവിക്കേണ്ടത്
ومن يطع الله ورسوله ويخشى الله ويتقه فأولئك هم الفائزون. ആരാണോ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചിരിക്കുന്നത്, അള്ളാഹുവിനെ ഭയപ്പെടുകയും അവനെ സൂക്ഷിക്കുകയും ചെയ്യുന്നത്, അവരാണ് വിജയികൾ. സൂറത്തു നൂറിലെ 52-ാമത്തെ ആയത്താണിത്. ആദ്യം പറഞ്ഞത് സൂറത്തു തൗബയിലെ 59-ാമത്തെ ആയത്തും. നോക്കൂ, ഇവിടെ അള്ളാഹുവിനോടാണ് റഗ്ബത്ത് പാടുള്ളൂ, പ്രതീക്ഷയും ഭയവും റബ്ബിനോടാണ്, ഖുശൂഉ് അള്ളാഹുവിനോടാണ്, അതെല്ലാം ഇബാദത്തുകളാണ്. അതെപ്പോഴാണ് അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിച്ചാൽ ശിർക്കാവുക. നേരത്തെ നമ്മൾ ഖൗഫിന്റെ കാര്യത്തിൽ, റജാഇന്റെ കാര്യത്തിൽ പറഞ്ഞത് ഇവിടെയും ഓർക്കുക. ഖൗഫും റജാവും ഭയവും പ്രതീക്ഷയും എല്ലാം അള്ളാഹു അല്ലാത്തവർക്ക് കൊടുത്താൽ അത് ഏതവസരത്തിലാണ് ശിർക്കാവുക എന്ന് നമ്മൾ അതിന്റെ ഇനങ്ങൾ വിശദീകരിച്ച് പറഞ്ഞിരുന്നു. അതേ കാര്യം ഇവിടെയും മനസ്സിലാക്കുക. ഇനി നോക്കൂ അടുത്തത്, ദലീലുൽ ഖശിയ, ഖശിയത്തിനുള്ള തെളിവ്. ഖശിയത്ത് എന്നത് ഇബാദത്താണ്, അതിന്റെ അർത്ഥം ഭയമെന്നാണ്. അതിനുള്ള തെളിവാണ് ഫലാ തഖ്ഷൗഹും. അള്ളാഹു പറഞ്ഞിരിക്കുന്നു ഫലാ തഖ്ഷൗഹും, നിങ്ങൾ അവരെ ഭയപ്പെടരുത്. വഖ്ഷൗനി, എന്നെ ഭയപ്പെടുക. സൂറത്തുൽ ബഖറയിലെ 150-ാമത്തെ ആയത്താണ്. ഖശിയത്ത് ഭയമാണ്, ഖൗഫ് ഭയമാണ്, റഹ്ബത്ത് ഭയമാണ്. എന്നാൽ അത് തമ്മിലുള്ള സൂക്ഷ്മമായ വ്യത്യാസം, ഖശിയത്ത് എന്നത് നീ ഭയപ്പെടുന്നവനാരെയോ അവൻ അറിഞ്ഞുകൊണ്ട് ഭയപ്പെടുന്നതിനാണ് ഖശിയത്ത് എന്ന് പറയുക. അള്ളാഹുവിനെ കുറിച്ചുള്ള കേവല ഭയമല്ലാതെ മറിച്ച് അള്ളാഹുവിനെ കുറിച്ച് അറിഞ്ഞുള്ള ഭയമാണ്. റബ്ബ് അവൻ കോപിക്കുന്നവനാണ്, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്ന് അറിഞ്ഞുകൊണ്ടുള്ള ഭയം, അതാണ് ഖശിയത്ത്, അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ടുള്ള ഭയം. സഹോദരങ്ങളെ, നമ്മൾ റബ്ബിനെ കുറിച്ചുള്ള ഭയവും അള്ളാഹുവിനെ കുറിച്ചുള്ള പ്രതീക്ഷയും പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ഒന്ന്, റബ്ബ് സുബ്ഹാനഹു വതആല അവൻ ഭയപ്പെടേണ്ടവനാണ്. എന്തുകൊണ്ട്? രണ്ട് കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, അവന്റെ സിഫത്തുകളിൽ അവനെ ഭയപ്പെടേണ്ട കാര്യങ്ങളുണ്ട്. അവൻ ശിക്ഷിക്കുന്നവനാണ്, അവൻ അജീസാണ്, അവന്റെ പിടുത്തത്തിൽ നിന്നൊരാൾക്കും രക്ഷപ്പെട്ടോടാൻ സാധ്യമല്ല. അതോടൊപ്പം അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയത്തിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അതെന്താ? എന്തായിരിക്കും? നമ്മുടെ തെറ്റുകൾ, നമ്മുടെ സിനിമകൾ. എന്നാൽ സുബ്ഹാനല്ലാഹ്, പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാം, അള്ളാഹുവിനെ കുറിച്ചുള്ള പ്രതീക്ഷ ഉണ്ടല്ലോ, അതിന് ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ. എന്താണത്? അള്ളാഹുവിനെ കുറിച്ചുള്ള നിന്റെ അറിവ്, അള്ളാഹുവിന്റെ സിഫത്തുകൾ, അവന്റെ പേരുകൾ, അത് അവനുള്ള പ്രതീക്ഷ നൽകുന്ന പേരുകളാണ്. അല്ലാതെ നിന്റെ അമല് കൊണ്ടല്ല നീ, അതിലല്ല നീ പ്രതീക്ഷ അർപ്പിക്കേണ്ടത്. കാരണം ആ അമൽ യഥാർത്ഥത്തിൽ നിനക്ക് സ്വർഗം നേടിത്തരാൻ പകരമല്ല, പിന്നെയോ കാരണം മാത്രമാണ്. അമലുകൾ സ്വർഗത്തിന് പകരമാണോ? അല്ല, ഒരിക്കലുമല്ല, മറിച്ച് കാരണമാണ്, കാരണം മാത്രമാണത്. നീ ജനിച്ചത് മുതൽ മരണം വരെ, പോകട്ടെ ദുനിയാവ് തുടങ്ങിയത് മുതൽ അവസാനിക്കുന്നത് വരെ സുജൂദിൽ കിടന്നാലും അത് സ്വർഗത്തിന് പകരമാവുകയില്ല, സ്വർഗത്തിൽ ഒരു കാച്ചിന് പകരമാവുകയില്ല. അത്രയും വിശാലമാണത്. അതാണ് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ പ്രസിദ്ധമായ വാക്ക്. നാം അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, നീ അള്ളാഹുവിനല്ലാതെ നിനക്ക് പ്രതീക്ഷ വേണ്ട, നിന്റെ തെറ്റുകളെ അല്ലാതെ നീ പേടിക്കുകയും വേണ്ട, നീ പ്രതീക്ഷിക്കേണ്ടത് അള്ളാഹുവിനെ മാത്രം, നീ ഭയപ്പെടേണ്ടത് നിന്റെ അമലുകളെ. കാരണം നിന്റെ അമലുകളാണ് അള്ളാഹുവിന്റെ ഗളബ് കിട്ടാൻ, അള്ളാഹുവിന്റെ കോപം കിട്ടാൻ, അള്ളാഹുവിന്റെ ശിക്ഷ കിട്ടാൻ കാരണമാവുക. അതില്ലെങ്കിൽ അള്ളാഹു കോപിക്കുകയില്ല. നിന്റെ തെറ്റുകൾ, നിന്റെ ദൂഷ്യങ്ങൾ, അതില്ലെങ്കിൽ അള്ളാഹു നിന്നോട് കോപിക്കുകയില്ല. അതുകൊണ്ട് അതാണ് യഥാർത്ഥത്തിൽ അതിന്റെ കാരണം. അതാണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണ് സ്വർഗത്തിലെത്തിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിർഭയത്വം നൽകും. പിന്നെ എന്ത് പേടിക്കേണ്ടതില്ല? അള്ളാഹുവിന്റെ ശിക്ഷയെ പേടിക്കേണ്ടതില്ല. അത് സ്വർഗത്തിലെത്തിയതോടെ അവസാനിച്ചു. അതേസമയം തഅലീം ബാക്കിയുണ്ട്, അള്ളാഹുവിനെ കുറിച്ചുള്ള മഹത്വം അത് ബാക്കിയുണ്ട്, അവനെ മഹത്വപ്പെടുത്തുക എന്നത് ബാക്കിയുണ്ട്, അവനോടുള്ള മഹബ്ബത്ത് ബാക്കിയുണ്ട്, അവനോടുള്ള സ്നേഹം അവിടെയും ബാക്കിയുണ്ട്, സ്വർഗത്തിലുമുണ്ട്. എന്നാൽ ശിക്ഷയെ കുറിച്ചുള്ള ഭയം അത് സ്വർഗത്തിലെത്തിയതോടുകൂടി അവസാനിച്ചു.
കാരണം അള്ളാഹു അവർക്ക് നിർഭയത്വം നൽകി. അള്ളാഹു അവരോട് പറഞ്ഞിട്ടുണ്ട് എന്ത്? സ്വർഗവാസികളോട് അള്ളാഹു പറയുമെന്ത്? ഞാൻ നിങ്ങളെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഫലാ അസ്ഖത്തു അലൈക്കും അബദ, ഇനി ഒരിക്കലും ഞാൻ നിങ്ങളോട് കോപിക്കുകയില്ല എന്നവരോട് അള്ളാഹു പറഞ്ഞു കഴിഞ്ഞാൽ പരിപൂർണമായ അമിൻ, പരിപൂർണമായ നിർഭയത്വം അവർക്ക് അതോടെ ലഭിക്കുകയായി. അള്ളാഹു അത് ആ മഹാസൗഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. അത് ലഭിക്കണോ? ഈ ദുനിയാവിൽ നീ അവനെ റബ്ബിനെ ഭയപ്പെടണം. ദുനിയാവിൽ നീ റബ്ബിനെ പേടിക്കാതെ ജീവിച്ചാൽ അവിടെ അള്ളാഹു നിന്നെ പേടിപ്പിക്കുന്ന കാര്യം, നിന്നെ ഭയപ്പെടുത്തുന്ന കാര്യം അള്ളാഹു ഏർപ്പെടുത്തുക തന്നെ ചെയ്യും. ഒരാൾക്ക് അള്ളാഹു രണ്ട് അമനും രണ്ട് ഭയവും നൽകുകയില്ല എന്നാണ്. രണ്ട് നിർഭയത്വം അള്ളാഹു ഒരുവൻ നൽകുകയില്ല. ദുനിയാവിൽ ഒരുവൻ അള്ളാഹുവിനെ ഭയപ്പെടാതെ ജീവിച്ചു, പരലോകത്ത് അവൻ അള്ളാഹു നിർഭയത്വം നൽകുകയില്ല. എന്നാൽ ദുനിയാവിൽ അള്ളാഹുവിനെ ഒരുവൻ ഭയപ്പെട്ട് ജീവിച്ചാൽ പരലോകത്ത് അവന് ഭയപ്പെടേണ്ടി വരികയില്ല. അള്ളാഹു അവന് അമ്നു നൽകും, അള്ളാഹു നിർഭയത്വം നൽകും. രണ്ട് അവനും രണ്ട് ഖൗഫും അള്ളാഹു ഒരാൾക്ക് ഒരുമിച്ച് കൊടുക്കുകയില്ല, മറിച്ച് ഏതെങ്കിലും ഒന്നേ ലഭിക്കുകയുള്ളൂ. അപ്പൊ നോക്കൂ, ഹഷിയത്ത് എന്നാൽ അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് അവനെ ഭയപ്പെടുക എന്നതാണ്. അത് അള്ളാഹുവിനുള്ള ഇബാദത്താണ്. അത് വർദ്ധിക്കണോ? റബ്ബിനെ കുറിച്ച് പഠിക്കുക. അതാണ് അള്ളാഹു പറഞ്ഞത്, ഇന്നമാ യഖ്ഷ അല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമ, അള്ളാഹുവിന്റെ അടിമകളിൽ അവനെ ഭയപ്പെടുന്നതാണ് അൽ ഉലമ. ആരാണ് ഉലമ? പണ്ഡിതന്മാർ, വിവരമുള്ളവർ, പഠിച്ചവർ. മുൻഗാമികളിൽ ചിലർ പറഞ്ഞത് കാണാം, ഉലമ എന്ന് പറയുന്നത് മൂന്ന് തരക്കാരാണ്. ഒന്ന്, ആലിമുൻ ബിദീനില്ലാഹ് വജാഹിരുൻ ബില്ലാഹ്. രണ്ട്, ആലിമുൻ ബില്ലാഹ് വജാഹിരുൻ ബിദീനില്ലാഹ്. മൂന്നാമത്തത്, ആലിമുൻ ബില്ലാഹ് വആലിമുൻ ബിദീനില്ലാഹ്. ആരാണ് ഒന്നാമത്തെ വിഭാഗം? അവർ ആലിമുൻ ബില്ലാഹ് വജാഹിരുൻ ബിദീനില്ലാഹ്. അവർ അള്ളാഹുവിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, അള്ളാഹുവിനെ കുറിച്ച് അവൻ അറിയാം, പക്ഷെ അള്ളാഹുവിന്റെ ദീൻ അറിയില്ല. അള്ളാഹുവിന്റെ ദീൻ അവന് അറിയില്ല. അള്ളാഹുവിനെ കുറിച്ച് അവൻ അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ അള്ളാഹുവിന്റെ ദീൻ അറിയില്ല. അള്ളാഹുവിനെ കുറിച്ച് അറിഞ്ഞതുകൊണ്ട് അവൻ അള്ളാഹുവിനെ ഭയമുണ്ട്, പക്ഷെ ദീൻ അറിയാത്തതുകൊണ്ട് അവന് പല പാളിച്ചകളും അള്ളാഹുവിന്റെ ദീനിൽ പറ്റിയേക്കും. അള്ളാഹുവിനെ ഭയന്ന് അവൻ പലതും ചെയ്തേക്കും, പക്ഷേ യഥാർത്ഥത്തിൽ അള്ളാഹു തൃപ്തിപ്പെടുന്ന കാര്യമായിരിക്കുകയില്ല. രണ്ടാമത്തെ നോക്കൂ നിങ്ങൾ, ആലിമുൻ ബിദീനില്ല വജാഹിരുൻ ബില്ലാഹ്. അള്ളാഹുവിന്റെ ദീൻ അറിയാം, പക്ഷേ അവന് അള്ളാഹുവിനെ അറിയില്ല. അങ്ങനെ വിധിവിലക്കുകളൊക്കെ പഠിച്ചിട്ടുണ്ട്, ഹറാമാണ് എന്നത് ഹലാലാണ്, ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അള്ളാഹുവിനെ അറിയാത്തത് കൊണ്ട് അവൻ അള്ളാഹുവിനെ ഭയപ്പെടുകയില്ല. അവൻ ഫാജിറായ ആലിമായിരിക്കും, വൃത്തികെട്ടവനായിരിക്കും. ദീനിനെ കുറിച്ചുള്ള അറിവ് അവൻ ഉപയോഗിക്കുക സൂത്രങ്ങൾക്കും ദീനിന്റെ വിധിവിലക്കുകളിൽ നിന്ന് പുറത്തു കടക്കാനും അങ്ങനെ വൃത്തികേടുകൾക്കുമായിരിക്കും. ഇങ്ങനെയുള്ള ആളുകൾ കൊണ്ട് ജനങ്ങൾ പലരും വഞ്ചിതരാകും. അവർ ഒരു കണ്ടോ, അയാൾ കുറെ ദീൻ പഠിച്ച ആളാണ്, നിരന്താരന്റെ സ്തുതി, അവൻ ദീൻ പഠിച്ചവനാണ്, പക്ഷേ അവനെത്ര തോന്നിവാസിയാണ് എന്ന ആളുകൾ പറയും. വിവരദോഷികൾ അവരുടെ തോന്നിവാസങ്ങൾക്ക് ഇവരെ പോലുള്ളവരെ ന്യായം പിടിക്കും, അയാളൊക്കെ എന്താ അയാളുടെ അവസ്ഥ, പിന്നെ ഞാനിങ്ങനെ ആയാലും എന്താ കുഴപ്പം എന്ന് പറയും. യഥാർത്ഥത്തിൽ ഇവൻ മനസ്സിലാക്കുന്നില്ല, കാരണം ഈ ന്യായം അവന് ഖബറിൽ പ്രയോജനപ്പെടുകയില്ല, അള്ളാഹുവിന്റെ മുന്നിൽ പ്രയോജനപ്പെടുകയില്ല. അള്ളാഹുവിന്റെ മുന്നിൽ നീ ആര് പിഴച്ചു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അവർ പ്രവർത്തിച്ചത് അവർക്ക്, നിങ്ങൾ പ്രവർത്തിച്ചത് നിങ്ങൾക്ക്. അവർ ചെയ്തതിനെ കുറിച്ച് നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടുകയില്ല, മറിച്ച് നിങ്ങളുടെ അമലുകൾക്കാണ് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക. അതുകൊണ്ട് ദുനിയാവിൽ ആര് പിഴച്ചാലും അത് നിനക്ക് പിഴക്കാനുള്ള ന്യായീകരണമാവുകയില്ല, കാരണം നിനക്ക് മാതൃകയായി അള്ളാഹു അവന്റെ റസൂലുകളെ നിയോഗിച്ചിട്ടുണ്ട്. ലഖദ് കാന ലകും ഫീ റസൂലില്ലാഹി ഉസ്വതുൻ ഹസന. അവർ മാത്രമാണോ? അല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം പിൻപറ്റിയ ഉത്തമ തലമുറ. അതുകൊണ്ടാണ് ഇസ്ലാമിനെ വിലയിരുത്താൻ, മുസ്ലിമീങ്ങളെ നോക്കി ഇസ്ലാമിനെ വിലയിരുത്താൻ ശ്രമിക്കുന്ന ആളുകൾ, അവർക്ക് നീതിബോധമുണ്ടെങ്കിൽ
അവർ ഇസ്ലാമിനെ വിലയിരുത്തേണ്ടത് അത് ഏറ്റവും നന്നായി പ്രയോഗവത്കരിച്ച ആളുകളെ നോക്കിയാണ്. അതാരാണ്? ഈ ഉമ്മത്തിൽ ആദിമ തലമുറയാണ്. ഈ ഉമ്മത്തിൽ ആദിമ തലമുറ അവരെ പോലെ ഒരു കൂട്ടർ അതിനു മുമ്പ് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. അവരെ പോലെ ഒരു കൂട്ടർ അതിനു മുമ്പ് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. ഈ ഉമ്മത്തിലെ ആദിമ തലമുറ. അതുകൊണ്ട് അവർ നോക്കൂ, ഇസ്ലാം പ്രയോഗവത്കരിച്ചവരെ, ഇസ്ലാമിന്റെ നന്മകൾ ദുനിയാവിൽ നടപ്പിൽ വരുത്തിയവരെ കാണണോ, അവരെ നോക്കൂ, അവരെ അളവുകൂലായി എടുക്കൂ. മുസ്ലിമുകൾക്ക് യാതൊരു മടിയുമില്ല അത് പറയാൻ. ചില ആളുകൾ പറയും ഇത് വലിയ തത്വമാണ് നിങ്ങൾ പറയുന്നത്, പക്ഷേ പ്രാവർത്തികമാക്കിയവരെവിടെ, പ്രയോഗതലത്തിൽ കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കും. ആളുകൾ ചോദിക്കുന്നു, ഇതാ മുസ്ലിമുകളുടെ ചരിത്രം. ഇതാ അവരുടെ ചരിത്രം പോലെ പ്രശോഭിതമായ ചരിത്രം മറ്റാർക്കുമില്ല. അവർ വിലയിരുത്തും. കാരണം ഒരാദർശത്തെ വിലയിരുത്തേണ്ടത് ഏറ്റവും നന്നായി പ്രയോഗവത്കരിച്ച ആളുകളെ കൊണ്ടാണ്. അല്ലാതെ അത് പകുതി എടുത്തവരെ കുറിച്ചോ അത് കുറച്ചെടുത്തവരെ നോക്കിയോ അല്ല. എന്നാൽ അൽഹംദുലില്ലാ, അവരോട് ഈ ദീൻ പാലിക്കുന്നവരൊരിക്കലും അറ്റുപോയിട്ടില്ല. ഖിയാമത്തിന് ആൾവരെ ഉണ്ടാവുകയും ചെയ്യും. സാലിഹികളായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്ന, നീതി പാലിക്കുന്ന, ഖൈറിന്റെ നിറകുടങ്ങളായ ഒരുപാട് ഒരുപാട് മുസ്ലിമീങ്ങൾ ദുനിയാവിലുണ്ട്. ആ ഖൈർ ഒരിക്കലും മറ്റൊരുമ്മത്തിൽ കാണുക സാധ്യമല്ല. മറ്റൊരുമ്മത്തിൽ കാണുക സാധ്യമല്ല. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുള്ള അദ്ദേഹം പറഞ്ഞതുപോലെ, മുസ്ലിമീങ്ങളല്ലാത്ത ഒരു വിഭാഗത്തിൽ എന്തെങ്കിലും ഒരു ഖൈർ നീ കാണുന്നുണ്ടെങ്കിൽ അത് അതിന്റെ ഏറ്റവും നല്ല രൂപത്തിൽ, ഏറ്റവും ഖൈറായ രൂപത്തിൽ മുസ്ലിമീങ്ങളെ നിനക്ക് കാണാം. മുസ്ലിമീങ്ങളിൽ വല്ല ഷർറും നീ കാണുന്നുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും മോശമായ രൂപത്തിൽ അവരല്ലാത്ത സമൂഹങ്ങളിൽ അത് നിനക്ക് കാണാം. ഈ ഉമ്മത്ത് അത് ഖൈറിന്റെ ഉമ്മത്താണ് അല്ലേ? അലിമാബുൽ ഖയ്യിം റഹിമഹുള്ള അദ്ദേഹത്തിന്റെ ഹിദായത്തുൽ ഹയാറ ഫിൽ അജ്വിബത്തിൽ യഹൂദി വൻ നസാറ എന്ന കിതാബിൽ മനോഹരമായ ഒരു മറുപടി പറയുകയുണ്ടായി. കാരണം ചില പാതിരിമാർ, ഇവരുടെയൊക്കെ സ്വഭാവമാണ് മുസ്ലിമീങ്ങളിലെ തോന്നിവാസികളായ ആളുകളുടെ തിന്മകളും മറ്റും എടുത്തു പറഞ്ഞ് ഇസ്ലാമിനെ ചീത്ത പറയുകയെന്നത്. ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ള അദ്ദേഹം പറയുകയുണ്ടായി, നിങ്ങളുടെ മുൻഗാമികൾ, അവരുടെ പിൻഗാമികളാണല്ലോ നിങ്ങൾ, നിങ്ങളുടെ ആളുകൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്? അല്ലാഹു അല്ലാത്തവരെ ആരാധിച്ചു, റബ്ബ് സുബ്ഹാനഹു വതആല അയച്ച അവന്റെ റസൂലിനെ ഇലാഹാക്കി, അല്ലാഹു മൂന്നിലൊരുവനാണെന്ന് പറഞ്ഞു. അതാ യഹൂദികൾ അവരെ അല്ലാഹു കടൽ പിളർത്തി, വരു ഇസ്രായേൽ അവരെ രക്ഷപ്പെടുത്തിയതിനു ശേഷം അവരതാ ബിംബങ്ങളെ, ബിംബത്തെ ആരാധിക്കുന്നത് കണ്ടപ്പോൾ അതുപോലെ ഒരു ഇലാഹിനെ ഏർപ്പെടുത്തി തരണമെന്ന് പറഞ്ഞു. ആ നാട്ടിലേക്ക് നിങ്ങൾ, അവർക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്ത നാട്ടിലേക്ക് കയറാൻ പറഞ്ഞു. മൂസാ നബിയോട് അവർ പറയുകയാണ്, നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്തോളൂ, ഞങ്ങളിവിടെ ഇരുന്നോളാം. അള്ളാഹു അവർക്ക് വലിയ അനുഗ്രഹങ്ങൾ നൽകി. ഹെപ്പ പാപമോചനം തേടി ആ നാട്ടിലേക്ക് കടക്കാൻ പറഞ്ഞപ്പോൾ തലകുനിച്ച് കടക്കാൻ പറഞ്ഞു. അവർ ഹിംഫത്തുൻ ഫിഷാറ എന്ന് പറഞ്ഞ് പിൻഭാഗം കാട്ടി അങ്ങോട്ടേക്ക് കയറി. ആ വാക്കിനെ ഒന്നാകെ മാറ്റിമറിച്ച് പരിഹാസത്തിന്റെ വാക്ക് പറഞ്ഞ് പിൻഭാഗം കാട്ടി പരിഹസിച്ച് ആ നാട്ടിലേക്ക് പ്രവേശിച്ചു. കാളക്കുട്ടിയെ ഇലാഹാക്കി, അള്ളാഹുവിന്റെ നബിമാരെ കൊന്നുകളഞ്ഞു, അവരെ ദ്രോഹിച്ചു, അവരെ കുറിച്ച് മോശമായ വാക്കുകൾ പറഞ്ഞു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ടപ്പോൾ നബിയെ കളവാക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊല്ലാൻ ഒരുമ്പെട്ടു, അള്ളാഹുവിന്റെ ഔലിയാഇനോട് യുദ്ധം ചെയ്തു. ഇമാമുൽ ഖയ്യിം റഹിമഹുള്ള ഇതൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ലോകത്തെ മുഴുവൻ മുസ്ലിമീങ്ങളുടെ തിന്മ എടുത്തു നോക്കിയാലും ഇതിനോളം വരികയില്ല. ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളുടെ തിന്മ എടുത്ത് കൂട്ടി നോക്കിയാൽ ഇതാ ഈ ചെയ്ത കുഫറിന്റെയും ബുൽമിന്റെയും അടുത്തു വരികയില്ല എന്ന്. അതാണ് സഹോദരങ്ങളെ യാഥാർത്ഥ്യമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ആലിമിൽ ഈ വിഭാഗം അത് മോശക്കാരായിരിക്കും എന്ന് പറഞ്ഞാൽ അവന് ദീനിന്റെ വിധിവിലക്കുകളെ അറിയുള്ളൂ, അള്ളാഹുവിനെ കുറിച്ച് അവന് അറിയുകയില്ല. മൂന്നാമത്തെ വിഭാഗം അതാണ് ശരിയായ ഉലമ. അവരാരാ? ആലിമും ബില്ലാഹ്, ആലിമും ബിദീനില്ലാഹ്. അവർ അള്ളാഹുവിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ ദീനും പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവൻ അള്ളാഹുവിനെ ഭയപ്പെടും. ദീൻ അവൻ ഈ രൂപത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് പാലിക്കും. ദീൻ ഒരിക്കലും അവൻ കച്ചവട ചരക്കാക്കുകയില്ല. പഴയകാലത്ത് മുസ്ലിയാക്കന്മാർ ചെയ്തിരുന്നതുപോലെ രണ്ട് കക്ഷികൾ വരും, എന്നിട്ട് അവർക്കിടയിൽ തീർപ്പ് കൽപ്പിക്കാൻ പറയും. മുസ്ലിരെന്ത് ചെയ്യും? ഒരു കൂട്ടരോട് കൈക്കൂലി വാങ്ങിയിട്ടുണ്ടാവും, എന്നിട്ട് കിതാബിൽ എടുത്ത് ഇയാൾക്ക് യോജിച്ച് ഏതെങ്കിലും കൗലെടുത്ത് പറഞ്ഞുകൊടുക്കും.
എന്നിട്ട് ആളുകൾക്കിടയിൽ തീർപ്പ് പറയും കൈക്കൂലിക്ക് വേണ്ടി, സുബ്ഹാനല്ലാ. അല്ലെങ്കിൽ ദീനിന്റെ വിധിവിലക്കുകളെ ചാടിക്കടക്കാനുള്ള സൂത്രങ്ങൾ, ഹീലത്തുകൾ പറഞ്ഞു കൊടുക്കും. ഹീലത്ത് മസാല എന്ന പേരിൽ മുസ്ലിംമാർക്കിടയിൽ അത് പ്രസിദ്ധമാണ്. ഹീലത്തിന്റെ മസാല എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദീനിനെ മറികടക്കാനുള്ള സൂത്രപ്പണികൾ. ഉദാഹരണങ്ങളുണ്ട്, പലതും വളരെ മോശമായ ഉദാഹരണങ്ങളായതുകൊണ്ട് ഇവിടെ അങ്ങോട്ടേക്ക് കടക്കുന്നില്ല. പണ്ഡിതന്മാർ അതിനെ കുഫറെന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ ദീനിനെ അതിന്റെ വിധിവിലക്കുകളെ മറികടക്കാൻ സൂത്രപ്പണികൾ പ്രയോഗിക്കുക. ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവുക നോക്കും. അള്ളാഹുവിനെ കുറിച്ച് അറിയാത്ത എന്നാൽ ദീനിന്റെ വിധിവിലക്കുകൾ മാത്രം മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ കൊണ്ടാണ്. എന്നാൽ അള്ളാഹുവിനെ കുറിച്ച് അറിഞ്ഞ, അള്ളാഹുവിന്റെ ദീനറിഞ്ഞ യഥാർത്ഥ ഉലമ, അവരാണ് അള്ളാഹുവിനെ യഥാവിധി ഭയപ്പെടുക. അൽഹംദുലില്ലാ, അങ്ങനെയുള്ള ആളുകൾ ഈ ഉമ്മത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അവരറ്റുപോവുകയില്ല. കാരണം ഇനി നബി വരാനില്ലാത്തതുകൊണ്ട് നബിമാരുടെ പിൻഗാമികളായ അങ്ങനെയുള്ള ഉലമ അവർ ഖിയാമത്ത് നാൾ വരെ ഉണ്ടാവുക തന്നെ ചെയ്യും. ചില സാഹചര്യങ്ങളിൽ ചില നാടുകളിൽ ഇല്ലാതെ പോകും. എന്നതുകൊണ്ട് ലോകത്തെല്ലായിടത്തും അവരറ്റുപോവുകയില്ല. ചില സാഹചര്യങ്ങളിൽ, ചില പ്രത്യേക കാലയളവിൽ ചില നാടുകളിൽ ഉണ്ടാവുകയില്ല. എന്നതുകൊണ്ട് അതിനെന്തർത്ഥമില്ല, ദുനിയാവിൽ എവിടെയും ഇല്ല എന്നർത്ഥമില്ല. മറിച്ച് അള്ളാഹുവിനെ ഭയപ്പെടുന്ന, അള്ളാഹുവിന്റെ ദീൻ മനസ്സിലാക്കിയ ഉലമ അവർ ഖിയാമത്ത് നാൾ വരെ ഈ ദീനിനെ പ്രതിരോധിച്ചുകൊണ്ട്, ഇതിനെതിരെ വരുന്ന, ഈ ദീനിനെ തകർക്കാൻ വരുന്ന എല്ലാ ശുഭഹത്തുകളെയും തകർത്തുകൊണ്ട്, ദുർവ്യാഖ്യാനങ്ങളെ പൊളിച്ചുകൊണ്ട് അങ്ങനെയുള്ള ഉലമ അവർ നിലകൊള്ളുക തന്നെ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിൻഗാമികളാണ് അവർ. അവരെ കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്, ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമ. അള്ളാഹുവിനെ അവന്റെ അടിമകളിൽ ഭയപ്പെടുക ഉലമ മാത്രമാണ്. ഉലമ മാത്രമാണ്. അള്ളാഹു ഖുർആനിൽ ഉദാഹരണങ്ങളെ കുറിച്ച് പറഞ്ഞു, വമാ യഅഖിലുഹ ഇല്ലൽ ആലിമൂൻ. ഇൽമുള്ളവരല്ലാതെ അവരത് അത് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ സലഫുകളിൽ, മുൻഗാമികളിൽ ചിലർ ഖുർആനിലെ ഉദാഹരണങ്ങളുടെ ആയത്തോതി കരയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, എനിക്കിത് മനസ്സിലാകുന്നില്ല, ഞാൻ ഭയപ്പെടുകയാണ്, ഞാൻ അള്ളാഹു വിശേഷിപ്പിച്ച ഉലമ ആലിമൂൻ എന്നവരിൽ ഉൾപ്പെടുകയില്ല എന്ന്. അതുകൊണ്ട് സഹോദരങ്ങൾ, ആ ഇൽമ അതാണ് നാഫിയായ ഇൽമ. ഓരോ ദിവസവും ഫജ്ർ നിസ്കാരത്തിനു ശേഷം നമ്മൾ റബ്ബിനോട് ചോദിക്കുന്നത് എന്താ, അല്ലാഹുമ്മ യസ്അലുക ഇൽമൻ നാഫിഅൻ വഅമലൻ മുതഖബ്ബലൻ വറിസ്ഖൻ തയ്യിബൻ. അല്ലാഹു നാഫിഅയ ഇൽമ ഞാൻ നിന്നോട് ചോദിക്കുന്നു. എല്ലാ ദിവസവും നമ്മൾ അതിന് ആവശ്യക്കാരാണ്. എപ്പോഴാണ് ഇൽമു നാഫിഅവുക? അമലുണ്ടാകുമ്പോഴാണ്. വഅമലൻ മുതഖബ്ബലൻ, അല്ലാഹുവെ സ്വീകാര്യയോഗ്യമായ അമൽ പ്രവർത്തനം പ്രവർത്തിക്കാനുള്ള തൗഫീഖ് ചെയ്യണമേ. വറിസ്ഖൻ തയ്യിബൻ, തയ്യിബായ റിസ്ക് നൽകണമേ. ഹലാലായ റിസ്ക് ഏതാണ്? നല്ല റിസ്ക് ഏതാണ്? അത് ഇൽമുണ്ടെങ്കിലല്ലാതെ മനസ്സിലാവുകയില്ല. വിവരമില്ലാത്ത ആളുകൾ അങ്ങനെയുള്ള ഹറാം ഹലാലും നോക്കാതെ പല വഴികളിലേക്ക് പ്രവേശിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഖിയാമത്ത് നാൾ വരും. ഖിയാമത്ത് നാൾ അടുത്താൽ ആളുകൾ സമ്പാദിക്കും, പക്ഷേ അവർ ശ്രദ്ധിക്കുകയില്ല. വലാ യുബാലി, അവൻ നോക്കുകയില്ല. അമിനൽ ഹലാൽ അമിനൽ ഹറാം, ഈ സമ്പാദ്യമാർഗം ഹലാലാണോ ഹറാമാണോ എന്ന്. എന്നാൽ ഒരാൾ യഥാർത്ഥ വിജ്ഞാനം ഒരുവനുണ്ടെങ്കിൽ, ഒരു ധനസമ്പാദന വഴിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് അവൻ ആലോചിക്കും, ചിന്തിക്കും. അതിൽ പെട്ട് ആകെ മുങ്ങിക്കുളിച്ച് കുറെ പൈസ വഴിക്ക് ഉണ്ടാക്കി എന്നിട്ടല്ല ആലോചിക്കുക. അങ്ങനെയാണ് പല ആളുകളും. അങ്ങനെയല്ല, അതിന് മുൻപേ അവർ ചിന്തിക്കും. ഈ രൂപത്തിൽ ഇതാണ് ഖശിയത്ത് എന്നത്. സഹോദരങ്ങൾ, അത് ലഭിച്ചാൽ അത് വലിയ ഭാഗ്യമാണ്. അള്ളാഹുവിനെ ഒരുവൻ ഭയപ്പെട്ടാൽ അത് അവനെ തിന്മകളിൽ നിന്ന് കാത്തുരക്ഷിക്കും. അവന് ഏറ്റവും ശരിയായ ജീവിതം, സ്വർഗത്തിലേക്ക് നയിക്കുന്ന ജീവിതം നയിക്കാൻ സാധിക്കും. അടുത്തത്, വദലീലുൽ ഇനാബതി ഖൗലുഹു തആല വഅനീബു ഇലാ റബ്ബികും വഅസ്ലിമു ലഹ്. വദലീലുൽ ഇനാബ, ഇനാബത്തിനുള്ള തെളിവ്, ഇബാദത്തിന്റെ മറ്റൊരു ഇനമാണ് ഇനാബ. അതിനുള്ള തെളിവ് എന്താണ്? അള്ളാഹു പറഞ്ഞിരിക്കുന്നു, അനീബു ഇല റബ്ബിക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിലേക്ക് മടങ്ങുക. ഇനാബത്തിന്റെ വാക്കർത്ഥം അതാണ്, റജ എന്നതാണ് അനാബ എന്നതിന്റെ അർത്ഥം. അസ്ലിമൂല, നിങ്ങളിൽ അവനെ നിങ്ങൾ കീഴൊതുങ്ങുക. അതുകൊണ്ടാണ് ഇനാബത്തി എന്നത് തൗബയുടെ കൂടെ, തൗബയുടെ ഏതാണ്ട് അടുത്ത അർത്ഥത്തിൽ പണ്ഡിതന്മാർ പലരും ഉപയോഗിച്ചിട്ടുള്ളത്. ഇനാബത്ത്, അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങുക. പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാം. നാല് കാര്യങ്ങൾ ഉണ്ടെങ്കിലേ ഇനാബത്താവുകയുള്ളൂ.
നാല് കാര്യങ്ങൾ ഉണ്ടെങ്കിലേ അത് ഇനാബത്താവുകയുള്ളൂ. ഒന്ന് അൽഹുബ്ബുലില്ലാഹ്, ഒന്ന് അൽഹുബ്ബുലില്ലാഹ്, അള്ളാഹുവിനോടുള്ള സ്നേഹം, അള്ളാഹുവിനെ സ്നേഹിക്കുക. ഒന്നാമത്തേത് ഹുബ്ബുല്ലാഹ്, അള്ളാഹുവിനെ സ്നേഹിക്കുക. രണ്ട് അൽ ഖുദൂഉ ലില്ലാഹ്, അള്ളാഹുവിന് കീഴൊതുങ്ങുക, അള്ളാഹുവിന് കീഴൊതുങ്ങുക. മൂന്ന് അൽ ഇഖ്ബാലു അലല്ലാഹ്, നീ അള്ളാഹുവിലേക്ക് തിരിയുക. നാല് അൽ ഇഅറാദു അമ്മാ സിവല്ലാഹ്, അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് നീ തിരിഞ്ഞു കളയുക, നീ പരിപൂർണമായി അള്ളാഹുവിലേക്ക് തിരിയുക. ഈ നാല് കാര്യങ്ങൾ ഉണ്ടെങ്കിലേ ഇനാബത്താവുകയുള്ളൂ. ഹുബ്ബുല്ലാഹ്, അള്ളാഹുവിനെ സ്നേഹിക്കുക. ഖുദൂഉ ലില്ലാഹ്, അള്ളാഹുവിന് കീഴൊതുങ്ങുക. ഇഖ്ബാലു അലല്ലാഹ്, അള്ളാഹുവിലേക്ക് നീ തിരിയുക. വൽ ഇഅറാദു അമ്മാ സിവല്ലാഹ്, അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് നീ തിരിഞ്ഞു കളഞ്ഞേക്കുക, അവരെ അവഗണിച്ചേക്കുക. അവഗണിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോടുള്ള ഹക്കിന്റെ കാര്യത്തിൽ, അതുപോലെ അള്ളാഹു തവക്കുലാക്കുന്ന കാര്യത്തിൽ, അവനിലേക്ക് ഖേദിച്ചു മടങ്ങുന്ന കാര്യത്തിൽ നീ അള്ളാഹു അല്ലാത്തവരെ അവഗണിച്ചേക്കുക. അല്ലേ പണ്ഡിതന്മാർ പലരും പറഞ്ഞിട്ടുള്ളതുപോലെ, കുൻ മഅ അല്ലാഹി ബില ഖൽഖ് വകുൻ മഅ അൽഖൽഖി ബില നഫ്സ്. അള്ളാഹുവിന്റെ മുന്നിൽ നീ എങ്ങനെയുള്ളവനാവുക, ഒരു പടപ്പുമില്ല, നീയോ റബ്ബും മാത്രമേ ഉള്ളൂ എന്നതുപോലെ, അള്ളാഹുവിനോട് മാത്രം തേടുന്ന, അവനെ മാത്രം ഇബാദത്ത് ചെയ്യുന്നവനാവുക. അതുപോലെ അള്ളാഹു ബാധ്യതയാക്കിയ കാര്യം വന്നാൽ ആരൊക്കെ അതിന് എതിർ പറഞ്ഞാലും അവരെ പരിഗണിക്കാതിരിക്കുക. അതുപോലെ വകുൻ മഅൽ ഖൽഖ്, പടപ്പുകളോടുള്ള ബാധ്യതയിൽ നീ എങ്ങനെയായിത്തീരുക, ബില നഫ്സ്, നീയെന്നൊരുവൻ തന്നെ ഇല്ല എന്നതുപോലെ, അങ്ങനെ നിനക്ക് കുറെ അവകാശങ്ങളും നിനക്ക് കിട്ടേണ്ടതും ഒന്നുമില്ല എന്നതുപോലെ നീ ആളുകളോട് പെരുമാറിയേക്കുക. അത് സൽസ്വഭാവത്തിന്റെ അടിസ്ഥാന സ്തംഭങ്ങളിൽ ഒന്നാണ്. ഖുദിൽ അഫ്വ വഅമുർ ബിൽ ഉറുഫി വഅരിദ് അനിൽ ജാഹിലീൻ. എല്ലാ സിയാസത്തും എല്ലാ നയതന്ത്രവും എല്ലാ സൽസ്വഭാവവും ആ ഒരു ആയത്തിലുണ്ട് എന്നാണ്. ഖുദിൽ അഫ്വ, നീ അഫു സ്വീകരിക്കുക. എന്താണ് അഫു എന്ന് പറഞ്ഞാൽ ആളുകൾ അവരുടെ ഇഷ്ടത്തോടെ വിട്ടുതരുന്നത്, അത് നീ വാങ്ങിയേക്കുക. അവരുടെ സ്വഭാവത്തിലായാലും അവരുടെ നിന്നോടുള്ള പരിഗണനയിലായാലും നിനക്ക് നൽകുന്നതിനായാലും അവരുടെ ഇഷ്ടപ്രകാരം തന്നത് എന്താണോ അത് സ്വീകരിച്ചേക്കുക. അതിനപ്പുറത്ത് അവകാശങ്ങളെ കുറിച്ച് ചിന്തിക്കാതിരിക്കുക. വഅമുർ ബിൽ ഉറുഫ്, ഉറുഫ് കൽപ്പിക്കുക, നന്മ കൽപ്പിക്കുക. അത് കൽപ്പിക്കുന്നിടത്ത് നീ അള്ളാഹുവിനെ പരിഗണിക്കുക. പടപ്പുകളെ നീ ആ വിഷയത്തിൽ പരിഗണിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു കൽപ്പിച്ചത് തടയുന്ന രൂപത്തിൽ അവരുണ്ടായാൽ അവരെ പരിഗണിക്കാതിരിക്കുക. അവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഇമാം ഖയ്യിം റഹിമഹുള്ള അദ്ദേഹം പറയുന്നുണ്ട്, ഒരുവനെ നീ തിന്മയിലായ ബലാലത്തിലായ ഒരുവനെ നീ രണ്ട് കണ്ണുകൾ കൊണ്ട് നോക്കേണ്ടതുണ്ട്. എന്താണ് രണ്ട് കണ്ണുകൾ? ഒന്ന്, നിന്റെ ബാധ്യത എന്താണോ, അള്ളാഹുവിന്റെ അമർ എന്താണോ ആ കാര്യത്തിൽ, ആ കണ്ണോടെ നോക്കുക, ശറഇന്റെ കണ്ണോടെ നോക്കുക. അള്ളാഹു ആ കാര്യത്തിൽ നിയമമാക്കിയത് എന്താ, നീ നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. അത് നീ ആ ബാധ്യത നിറവേറ്റും. രണ്ടാമത്തേത് എന്താ, അള്ളാഹുവിന്റെ ഖദറിന്റെ കണ്ണോടെ നീ നോക്കുക. അള്ളാഹു വിധിച്ചതുകൊണ്ടാണ് അവൻ ഇങ്ങനെ ആയിട്ടുള്ളത്. അത് ആ വഴിക്ക് ചിന്തിച്ചാൽ നിനക്ക് അവനോട് സഹതാപം തോന്നും. അതുപോലെ അള്ളാഹു നിന്നെ ആ ദലാലത്തിൽ പെടുത്തിയില്ലല്ലോ എന്ന നന്ദി നിനക്ക് റബ്ബിനോട് തോന്നും. ഈ രണ്ട് കണ്ണോടെ നോക്കിയില്ലെങ്കിൽ നമ്മൾ ആകെ പ്രയാസത്തിലായിപ്പോകും. ആളുകൾ ഉപദേശിച്ച് ആളുകൾ നന്നാകുന്നില്ല, അതിലാകെ പ്രയാസപ്പെട്ട് നിരാശപ്പെട്ട് പോയേക്കും. അല്ല, രണ്ട് കണ്ണുകളോടെ നോക്കുക. ഒന്ന് ശറഇന്റെ കണ്ണ്, അപ്പൊ നിന്റെ ബാധ്യതകൾ നീ അവിടെ നിറവേറ്റുക. രണ്ടാമത്തേത് ഖദറിന്റെ കണ്ണാണത്, അഥവാ അള്ളാഹുവിന്റെ വിധിയാലാണ് ഇത് സംഭവിച്ചത്. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നത് ചെയ്യും, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഹിദായത്ത് നൽകും, അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ ബലാലത്തിലാക്കും. ഹിദായത്ത് ലഭിച്ചവർക്ക് കിട്ടിയത് അള്ളാഹുവിന്റെ ഔദാര്യമാണ്. ബലാലത്തിലായവരോട് അള്ളാഹു അനീതി കാണിച്ചിട്ടുമില്ല. അതിനെല്ലാം പിന്നിൽ അള്ളാഹുവിന്റെ യുക്തിയുണ്ട്, അതിനെല്ലാം കൃത്യമായ കാരണമുണ്ട്, വ്യക്തമായ ലക്ഷ്യമുണ്ട്. വഅരിദ്ഉനിൽ ജാഹിലീൻ, ജാഹിലികളിൽ നിന്ന് തിരിഞ്ഞു കളഞ്ഞേക്കുക. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ വന്ന് ഒരാൾ വളരെ മോശമായ ഒരു വർത്തമാനം പറഞ്ഞു. ഉമറിന്റെ മുന്നിൽ വന്ന് വളരെ മോശമായ വർത്തമാനം, ഉമർ അയാൾക്ക് നേരെ അയാളെ ശിക്ഷിക്കാൻ തിരിഞ്ഞപ്പോൾ കൂടെയുണ്ട് ഒരാൾ പറഞ്ഞു, അമീർ മുഅ്മിനീൻ അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ, ഖുദിൽ അഫ്വ വഅമുർ ബിൽ ഉറുഫി വഅരിദ് അനിൽ ജാഹിലീൻ വഹാദ മിനൽ ജാഹിലീൻ.
ജാഹിദിൽ നിന്ന് തിരിഞ്ഞു കളയാൻ റബ്ബ് പറഞ്ഞിട്ടുണ്ട്. ഒരു ജാഹിദാണ് ഉമർ ഇബ്നു ഖത്താബിനെ കുറിച്ച് കാണാം, അള്ളാഹുവിന്റെ കിതാബിൽ ഒരു കാര്യം പറഞ്ഞാൽ ഉമർ അവിടെ നിൽക്കും, അവന് അപ്പുറത്തേക്ക് കടക്കില്ല. ഉമർ അയാളെ ഒന്നും ചെയ്തില്ല എന്ന അങ്ങനെയുള്ള ജഹലിന്റെ ആളുകളോട് ജഹലു കൊണ്ട് അതുപോലെ പ്രതികരിക്കരുത്. നിന്നോട് ഒരുത്തൻ അവിവേകം കാണിച്ചാൽ ആ അവിവേകം തന്നെ അങ്ങോട്ട് കാണിക്കരുത്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണുകൾ മുകളിലേക്ക് അയച്ച് ചെയ്ത ദുആ എന്താ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അദില്ല ഔ ഉദൽ ഔ അജില്ല ഔ ഉസൽ ഔ അദ്ലിബ ഔ ഉദ്ലം ഔ അജ്ഹല ഔ യുജ്ഹല അലൈ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അദില്ല ഔ ഉദൽ. അല്ലാഹുവേ ഞാൻ വഴികേടിലായി പോകുന്നതിൽ നിന്ന്, ഞാൻ ആരെങ്കിലും വഴികേടിലാക്കുന്നതിൽ നിന്ന്, ഔ ഉദൽ അല്ലെങ്കിൽ ഞാൻ വഴിതെറ്റിപ്പോകുന്നതിൽ നിന്ന്, ഔ അജില്ല ഔ ഉസൽ അള്ളാഹുവെ ഞാൻ തെറ്റുകളിൽ കാലിടറി ആരെയെങ്കിലും വീഴ്ത്തുന്നതിൽ നിന്ന് അല്ലെങ്കിൽ ഞാൻ വീണുപോകുന്നതിൽ നിന്ന്, ഔ അദ്ലിം ഔ ഉദ്ലം ഞാൻ ആരോടെങ്കിലും അക്രമം കാണിക്കുന്നതിൽ നിന്ന്, എന്നോട് ആരെങ്കിലും അക്രമം കാണിക്കുന്നതിൽ നിന്ന്, ഔ അജ്ഹല ഔ യുജ്ഹല അലൈ ഞാൻ ആരോടെങ്കിലും ജഹാലത്ത് പ്രവർത്തിക്കുക, അവിവേകം അല്ലെങ്കിൽ ജാഹലുകളുടെ പ്രവർത്തനം, അല്ലെങ്കിൽ എന്നോട് ആരെങ്കിലും അത് ചെയ്യുക, ഇതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. സുബ്ഹാനല്ലാഹ്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മളൊക്കെ എത്രമാത്രം ആവശ്യക്കാരാണ് ഈ കാര്യങ്ങൾക്ക്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, നീ താഅത്തിനാണോ മഅസിയത്തിനാണോ പുറത്തിറങ്ങുന്നത് എന്ന്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരാൾ തന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അയാൾക്ക് ഒരു ഉദ്ദേശം ഉണ്ടാവല്ലോ അല്ലേ? ആ ഉദ്ദേശം നന്നാക്കാൻ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഖൈറാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നിന്റെ ഓരോ കാലടിയും താഅത്തിലേക്കാണ്, അള്ളാഹുവിനെ അനുസരിക്കുക എന്നതിലേക്കാണ്. ഷർറാണ് ഉദ്ദേശം, ഒരു വൃത്തികേടിനാണ് പോകുന്നത്, അല്ലെങ്കിൽ ഒരാളെ ദ്രോഹിക്കാനാണ് പോകുന്നത്, ഒരു ഹറാമിനാണ് പോകുന്നതെങ്കിൽ സുബ്ഹാനല്ലാഹ്, നിന്റെ ഓരോ കാലടിയും അള്ളാഹു തന്ന കാലുകൾ കൊണ്ട് നീ നടക്കുന്നത് അവനെ ധിക്കരിക്കാനാണ് രേഖപ്പെടുത്തപ്പെടുന്നുണ്ട് കാര്യം. അത് മറക്കാതിരിക്കുക. അപ്പൊ നോക്കൂ, ഇനാബത്ത് എന്നാൽ അള്ളാഹുലേക്ക് മടങ്ങുക എന്നതാണ്. അള്ളാഹുലേക്ക് മടങ്ങുക, അവനെ സ്നേഹിച്ചുകൊണ്ട്, അവന് കീഴൊതുങ്ങിക്കൊണ്ട്, അവനിലേക്ക് തിരിഞ്ഞുകൊണ്ട്, അവനെ മാത്രം ലക്ഷ്യമാക്കി, അവനല്ലാത്ത ആളുകളെ അവഗണിച്ചുകൊണ്ട് അവനിലേക്ക് തിരിയുക, അതാണ് ഇനാബത്ത്. വഅനീബു ഇലാ റബ്ബികും വഅസ്ലിമു ലഹ് എന്ന സൂറത്ത് സുമറിലെ ആയത്ത് അതിനുള്ള തെളിവുകളിലൊന്നാണ്. അടുത്തത് വദലീലുൽ ഇസ്തിആന. ഇസ്തിആനത്ത് ഇബാദത്തിന്റെ മറ്റൊരു ഇനമാണ്. ഇസ്തിആനത്ത് എന്നാൽ ഔന തേടുക, സഹായം തേടുക. അതിനുള്ള തെളിവാണ് ഖൗലുഹു തആല ഇയാക നഅബുദു വഇയാക നസ്തഈൻ. ഇയാക നഅബുദു വഇയാക നസ്തഈൻ وفي الحديث ادو بقول النبي صلى الله عليه وسلم الحديث اللي عندي يكون اذا استعنت فاستعن بالله ني സഹായം തേടുകയാണെങ്കിൽ അല്ലാഹുവോട് സഹായം തേടുക. ഇസ്തിആനത്തിന്റെ അർത്ഥം തവക്കുലിനോട് വളരെ സാദൃശ്യമുള്ള അർത്ഥമാണ്. അതുകൊണ്ടാണ് തവക്കുൽ എന്ന അർത്ഥത്തിൽ ഇസ്തിആനത്തിനെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇയാക നഅബ്ദു വഇയാക നസ്തഈൻ എന്ന് പറഞ്ഞതുപോലെയാണ് ഖുർആനിൽ അല്ലാഹു പറഞ്ഞ മറ്റൊരു ആയത്ത് ഫഅബ്ദുഹു വതവക്കൽ അലൈഹി. فَعْبُدُهُ اللَّهُ نَعِ عِبَادَتِ جَيْكَ وَتَوَكَّلَ عَلَيْهِ അവനിൽ ഭരമേൽ പിക്കുക. അപ്പോൾ ഭരമേൽപ്പിക്കുക എന്ന കാര്യം ഏതിലുണ്ട്? ഇസ്തിആനത്തിലുണ്ട്. അതോടൊപ്പം അത് സഹായം തേടലുമാണ്. സഹായ തേട്ടം, അത് മനുഷ്യർ തമ്മിൽ, സൃഷ്ടികൾ തമ്മിൽ അനുവദനീയമായ സഹായ തേട്ടമുണ്ട്. ആർക്കും അറിയുന്ന കാര്യമാണത്. അത് നിർവചനങ്ങളോ വിശദീകരണങ്ങളോ ഇല്ലാതെ ആർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അത് ആളുകളുടെ സാമാന്യ ബുദ്ധിയെ വെല്ലുവിളിക്കലാണ് മുസ്ലിംമാരുടെ ഏത് ചോദ്യം. ഡോക്ടറോട് പോയി സഹായം തേടുന്നില്ലേ, എഞ്ചിനീയറോട് പോയി ചോദിക്കുന്നില്ലേ, പൊട്ടത്തരമാണെന്ന് വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലേ, അയാളോട് നമ്മൾ പോയി ചോദിക്കുന്നത് അയാൾക്ക് അറിവുണ്ട്, അയാൾക്ക് കഴിവുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയ ജീവനുള്ള ആളോട് മുന്നിൽ അയാളുള്ളപ്പോഴാണ് ചോദിക്കുന്നത്. അതും 500 കൊല്ലം മുമ്പ് മരണപ്പെട്ടുപോയ ഒരു ഷെയ്ഖിനോട്, ബഗ്ദാദിലെ മക്ബറയിൽ കിടക്കുന്ന ആളോട് ഇവിടുന്ന് യാ ഗൗസ് യാ മുഹിദ്ദീൻ എന്ന് വിളിക്കുന്നത് ഒരുപോലെയല്ല എന്ന് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധി മാത്രം മതി. അതിന് വിശദീകരണങ്ങളുടെ ആവശ്യമില്ല. അത് മനുഷ്യന്റെ നേർബുദ്ധിയെ വെല്ലുവിളിക്കുന്ന വർത്തമാനങ്ങളാണ്, ആളുകളെ വെറുതെ സംശയത്തിലാക്കാനുള്ള കാര്യങ്ങൾ മാത്രം. എപ്പോഴാണ് പടപ്പുകളോട് തേടുക, അത് ചോദിക്കുക അനുവദനീയമാവുക? ജീവനുള്ള ആൾ, അതുപോലെ മുന്നിലുള്ള ആൾ, അയാളുടെ കഴിവിൽപ്പെട്ട കാര്യം ചോദിക്കുക.
അങ്ങനെ അള്ളാഹു ഓരോരുത്തർക്കും ഓരോ കഴിവ് നൽകിയിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ മുസ്ലിഖന്മാരുടെ വാദമാണ് എന്ത്, അങ്ങനെയുണ്ട് ഒരു കഴിവ്, അപ്പൊ അള്ളാഹു കഴിവ് കൊടുത്തുകൂടെ? അപ്പൊ ചുമട് ചോദിക്കുമ്പോ അപ്പൊ കൊടുത്തുകൂടെ? അതാണ് ചോദ്യം. ആ വാദം വെച്ച് ബിംബങ്ങളോട് പോയി തേടാലോ, ബിംബത്തിന് കഴിവ് കൊടുത്തൂടെ? എന്തിനോട് തേടിക്കൂടാത്തത്? അപ്പൊ കഴിവ് കൊടുക്കുമെങ്കിൽ എന്തിനും കൊടുക്കാലോ. അപ്പൊ ഇങ്ങനെയുള്ള ബാലിശമായ കാര്യങ്ങളാണ് ഈ ആളുകൾ ശിർക്കിന് തെളിവായി പറയാറുള്ളത്. നമ്മുടെ മുന്നിലുള്ള ആളോട് അയാളുടെ കഴിവിൽപ്പെട്ട കാര്യം ചോദിക്കുക എന്ന സഹായത്തേട്ടം, അതാണ് അനുവദിക്കപ്പെട്ട സഹായത്തേട്ടം. അതുകൊണ്ട് തന്നെ മരിച്ചുപോയ ആളുകളോട് ചോദിക്കുക എന്നത് അതെന്താകട്ടെ, അത് ശിർക്കാണ്. കാരണം മരിച്ചുപോയവർ ആജിസുകളാണ്, അവർക്ക് യാതൊന്നും സാധിക്കുകയില്ല. അതുപോലെ മുന്നിലുള്ള ഒരാളോട് ഒരാൾ അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യം ചോദിക്കാൻ, അയാൾ ജീവനുണ്ട് മുന്നിലുണ്ട്, പക്ഷെ ആളോട് തേടുകയാണ് എന്ത്, നീ എന്നെ പിശാചിൽ നിന്ന് കാക്കണം, അത് അള്ളാഹുവിന് മാത്രം സാധിക്കുന്ന കാര്യമാണ്. അത് മുന്നിലുള്ള ജീവനുള്ള ആളോട് ചോദിച്ചാൽ അത് ശിർക്കായി തീരും. ഇത് ശിർക്കിന്റെ ഇനങ്ങളാണ്. അല്ലെങ്കിൽ ദൂരെ ജീവിക്കുന്ന മക്കയിലുള്ള ഒരാൾ മദീനയിലുള്ള ഒരാളെ വിളിക്കുകയാണ്, അയാൾ അള്ളാഹുവിന്റെ വലിയാണ്, എന്റെ ശബ്ദം കേൾക്കാൻ സാധിക്കും, എന്നെ സഹായിക്കും എന്ന നിലക്ക് വിളിക്കുകയാണ്, അത് ശിർക്കാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് പഠിപ്പിച്ച ദീൻ ഇതല്ല, അവർ മനസ്സിലാക്കിയ ദീൻ ഇതല്ല. നിങ്ങൾ കേട്ടിട്ടില്ലേ ആസിം റളിയല്ലാഹു അൻഹുവിന്റെ, ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ അവരുടെയൊക്കെ ചരിത്രം? ആ സഹാബിമാരെ ശത്രുക്കൾ പിടികൂടി, അവരെ കൊല്ലാനൊരുങ്ങിയപ്പോൾ അവർ തേടുകയാണ്, അല്ലാഹുമ്മ അല്ലാഹുവേ അഖ്ബിർ അന്നാ നബിയക, അല്ലാഹുവേ ഞങ്ങളുടെ കാര്യം നീ നിന്റെ നബിയെ അറിയിക്കണമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിപ്പുണ്ട്, ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിപ്പുണ്ട് മദീനയിൽ, അവിടുന്ന് ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തങ്ങളുടെ വിളി കേൾക്കാൻ കഴിയുകയില്ല എന്നവർക്കറിയാം. അല്ലാഹുവിനെ വിളിക്കാം, അല്ലാഹുമ്മ അഖ്ബിർ അന്നാ നബിയക, അള്ളാഹുവെ ഞങ്ങളുടെ കാര്യം നബിയെ അറിയിക്കണമേ. അതാണ് സഹാബത്തിന്റെ വിശ്വാസം. അതല്ലാത്ത വിശ്വാസം, അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു തേടുന്ന വിശ്വാസം, അത് ശിർക്കിന്റെ വിശ്വാസമാണ്. അപ്പൊ നോക്കി, ഇസ്തിആനത്ത് അള്ളാഹുവിനുള്ള ഇബാദത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു അബ്ബാസിനോട് പറഞ്ഞിട്ടുണ്ട്, വൈദ സ്റ്റാൻ ഫസ്റ്റാൻ ബില്ലാ, നീ സഹായം തേടുകയാണെങ്കിൽ അള്ളാഹുവിനോട് സഹായം തേടുക. സഹോദരങ്ങളെ, ആ ആയത്തിൽ ദുആ ഉണ്ട്. സൂറത്തുൽ ഫാത്തിഹയിൽ നമുക്കറിയുള്ള ദുആ ഏതാ, ഇഹ്ദിന സ്സറാത്ത മുസ്തഖീം അല്ലേ? പക്ഷെ അതിനു മുമ്പുള്ള ഈ ആയത്തിൽ ദുആ ഉണ്ട് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അള്ളാഹുവെ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഇയാക്ക് ആദ്യം പറഞ്ഞതിൽ എന്തർത്ഥം കിട്ടി? മാത്രം എന്ന അർത്ഥം കിട്ടി, ഹസറിന്റെ അർത്ഥം കിട്ടി. ഇയാക്ക നഅബുദു, അള്ളാഹുവെ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. വയ്യാക്ക, ഇയാക്ക ആവർത്തിച്ചു വീണ്ടും, ഇയാക്ക നഅബുദു വനസ്തഈൻ എന്നല്ല, ഇയാക്ക വീണ്ടും ആവർത്തിച്ചു. അതായത് ലാ നഅബുദു ഇല്ലാ ഇയാക്ക വലാ നസ്തഈനു ഇല്ലാ ഇയാക്ക, അല്ലാഹുവെ നിന്നോട് നിന്നെ അല്ലാതെ ഞങ്ങൾ ആരാധിക്കുകയില്ല, നിന്നോടല്ലാതെ ഞങ്ങൾ സഹായം തേടുകയില്ല എന്നാണ് അതിന്റെ അർത്ഥം. നിങ്ങൾക്കറിയുമോ ഈ അർത്ഥം? ഇത് ആർക്കും അറിയുന്ന തഫ്സീറുകളിൽ പ്രസിദ്ധമായ, തഫ്സീറുകളുടെ സഹായം ഇല്ലാതെ തന്നെ ഒരാൾക്ക് മനസ്സിലാകുന്ന അർത്ഥമാണ്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഒരു ഫൈസി ഖുർആനിന് പരിഭാഷ എഴുതിയപ്പോൾ അയാൾ എന്തർത്ഥം എഴുതി ഈ ആയത്തിന്? അള്ളാഹുവെ നിന്നെ മാത്രം, അള്ളാഹുവെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് ഞങ്ങൾ സഹായം തേടുന്നു മാത്രം ഒഴിവാക്കി. എന്നിട്ട് മാത്രം അത് വഹാബികൾ കടത്തിക്കൂട്ടിയതാണ് അത്രേ എന്ന് മൂപ്പര് പറയുകയും ചെയ്തു. അയാളുടെ കഥ എന്താണെന്ന് പറഞ്ഞാൽ, അയാൾ ആദ്യം മുഹീദ്ദീൻ മാലക്കൊരു പരിഭാഷ എഴുതി, എന്നിട്ട് അത് പൂർത്തിയായപ്പോ അയാൾക്ക് തോന്നി അത്രേ ഇനി ഖുർആനിന് ഒരു പരിഭാഷ എഴുതി കളയാം. അപ്പൊ പിന്നെ ഇങ്ങനല്ല ഉണ്ടാവുള്ളൂ. ആ കാലത്ത് ജീവിച്ചിരുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹം ആ തഫ്സീറിനെ വിശേഷിപ്പിച്ചത് ദജ്ജാലിന്റെ തഫ്സീറാണെന്നാണ്. ശരിയാണത്, മനസ്സിലായില്ലേ? ഒരു ഫൈസി എഴുതി വെച്ചതാണത്. മുഹിദ്ദീൻ മാല തെറ്റാണെങ്കിൽ ഖുർആനും തെറ്റാണ് എന്ന് പറഞ്ഞ ആളുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത്രയും കഠോരമായ കുഫറിന്റെ വാക്കുകൾ പറഞ്ഞ ആളുകൾ നോക്കണം. ഇതുപോലും പിന്നെ തിരുത്തിയ ആളുകളുണ്ട് ഇവിടെ, അത് പരിഹസിക്കുന്ന ആളുകളുണ്ട്. വഹാബികളുടെ മാത്രം, വഹാബികളുടെ ഒരു മാത്രം
അല്ലെ, പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമെന്നത് ഇബ്ലീസിന്റെ പ്രമേയമാണ് എന്ന് മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഈ ആളുകൾക്ക് സഹിക്കാൻ സാധിക്കുക അള്ളാഹുവിനോട് മാത്രം എന്ന് പറയുന്നത്. وَإِذَا ذُكِرَ اللَّهُ وَحْدَهُ اشْمَأَزَّتْ قُلُوبُ الَّذِينَ لَا يُؤْمِنُونَ بِالْآخِرَةِ وَإِذَا ذُكِرَ الَّذِينَ مِنْ دُونِهِ إِذَا هُمْ يَسْتَبْشِرُونَ اللَّهُ مَاتَرَم وَإِذَا ذُكِرَ اللَّهُ وَحْدَهُ എന്ന് പറയപ്പെട്ടാൽ اشْمَأَزَّتْ قُلُوبُ الَّذِينَ لَا يُؤْمِنُونَ بِالْآخِرَةِ പരലോകത്തിൽ വിശ്വസിക്കാത്ത ആളുകൾക്കതാ അവർ വെറുപ്പ് പ്രകടിപ്പിക്കുകയാണ്, അവർ നീരസം കാണിക്കുകയാണ്. وَإِذَا ذُكِرَ الَّذِينَ مِنْ دُونِهِ اللَّهُ أَلَّاتَوَرَ കൂടെ പറഞ്ഞു നോക്കൂ, അല്ലാഹു നേർച്ചക്കാരും അല്ലാഹു ബദരീങ്ങളും അല്ലാഹു മൊയ്തീ ശേഖും എന്ന് പറഞ്ഞു നോക്കൂ, ഇദാഹും യസ്തബ്ശിറൂൻ അവരതാ സന്തോഷിക്കുകയായി. അത് ശിർക്കിന്റെ ആളുകളുടെ സ്വഭാവമാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, ഇയ്യാക നഅബ്ദു എന്നതിൽ എന്തുണ്ട്? ബറാഅത്തു മിനൽ ഇഖ്ലാസ്, ബറാഅത്തു മിനർ റിയാ. ഇയ്യാക നസ്തഈൻ എന്നതിൽ എന്തുണ്ട്? ബറാഅത്തു മിനൽ കിബ്രിയാ. ഇയ്യാക നഅബ്ദു എന്നതിൽ ബറാഅത്തു മിനർ റിയാ. ഇയ്യാക നസ്തഈൻ എന്നതിൽ ബറാഅത്തു മിനൽ കിബ്രിയാ. ഇയ്യാക നഅബ്ദു അല്ലാഹുവേ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, അതിൽ ശിർക്കിന്റെ എല്ലാ വശങ്ങളിൽ നിന്നും അതിലൂടെ നമ്മൾ നമുക്കതുമായി ബന്ധമില്ല, ശിർക്കിൽ നിന്ന് നാം ഒഴിവാണ് എന്നതിലൂടെ പറയുകയാണ്. ഇയ്യാക നഅബ്ദു എന്ന് പറയുന്നതിലൂടെ ഇയ്യാക നസ്തഈൻ അല്ലാഹുവേ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഇബാദത്തിൽ നമ്മെ സഹായിക്കേണ്ടത് ആരാണ്? അല്ലാഹുവാണ്. അവനെ ഇബാദത്ത് ചെയ്യാൻ അവൻ തന്നെ സഹായിക്കണം. അതിലൂടെ അതിലൂടെ കിബ്രിയായിൽ നിന്ന്, അഹങ്കാരത്തിൽ നിന്ന് നാം ഒഴിവാവുകയാണ്. എനിക്ക് സാധിക്കുകയില്ല, ഹയ്യാ അലൽ സലാഹ് ഹയ്യാ അലൽ ഫലാഹ് എന്ന് വിളിക്കുമ്പോൾ എന്താണ് മറുപടി? എന്താണ് മറുപടി? ലഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ലഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അത് ഇസ്തിആനത്തിന്റെ വാക്കാണ്, സഹായം തേടുന്ന വാക്കാണെന്ത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അല്ലാഹുവെ ഒരു ഹൗലുമില്ല, വല്ല പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യവും അങ്ങോട്ട് നീക്കി വെക്കാനുള്ള കഴിവ് എനിക്കില്ല. വല കൂവറ്റ ഒരു ഷെറും തടുക്കാനുള്ള കഴിവില്ല. വല കൂവറ്റ ഒരു നന്മയും നേടിയെടുക്കാൻ, ഒരു ഗുണവും ഉണ്ടാക്കിയെടുക്കാനുള്ള ശക്തി എനിക്കില്ല. ഇല്ല ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരു കഴിവോ ശക്തിയോ ഹൗലോ കൂവറ്റോ ഇല്ല. ഇല്ല ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ. കൻജുമിൻ കുനൂസിൽ ജന്ന എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ അതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. സ്വർഗത്തിലെ നിധികളിൽ ഒരു നിധിയാണ്. ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞതായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഹായത്തേട്ടം അള്ളാഹുവിനോട് മാത്രം. ഇബ്നു അബ്ബാസ് ചെറിയ കുട്ടിയായ ഇബ്നു അബ്ബാസിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കാൻ, ഇദാ സഅൽത ഫസ്അലില്ലാഹ്, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുക. വഇദാ സ്തഅന്ത ഫസ്തഅൻ ബില്ലാഹ്, നീ സഹായം തേടുകയാണെങ്കിൽ അള്ളാഹുവിനോട് സഹായം തേടുക. ഇത് നോക്കൂ, വദലീലുൽ ഇസ്തിആദ, ഇസ്തിആദത്തിനുള്ള തെളിവ്. എന്താണ് ഇസ്തിആദത്ത് എന്നാൽ മുമ്പേ വിശദീകരിച്ചിട്ടുണ്ട്, അഭയം തേടുക, കാവൽ ചോദിക്കുക, അതിനാണ് ഇസ്തിആദത്ത് എന്ന് പറയുക. ആദ അതുപോലെ പ്രയോഗിക്കുന്ന മറ്റൊരു വാക്കാണ് ലാദ. അഊദു എന്ന് പറയുന്നത് പോലെ എന്ത് പറയും? അലൂദു എന്നും പറയും. അലൂദു അല്ലെ ബുർദയിലുള്ളത് എന്താണ്? യാക്രമൽ ഖൽഖി മാലി മൻ അലൂദു ബിഹി سواك عند حلول الحادث العميم. പടപ്പുകളിൽ ഏറ്റവും ശ്രേഷ്ഠരായ നബിയെ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ എനിക്ക് അഭയം തേടാൻ താങ്കളല്ലാതെ മറ്റാരാണുള്ളത്? യാ സുബ്ഹാനല്ലാഹ്, ഇത് ശിർക്കല്ലെങ്കിൽ ദുനിയാവിൽ വേറെ ശിർക്കുണ്ടാവില്ല. കാരണം ആ വാക്ക് അള്ളാഹുവിനോട് പറഞ്ഞാൽ തൗഹീദാണ്. യാ ഖാലിഖൽ ഖൽഖി മാലി മൻ അലൂദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ ഹാദിസിൽ അമീമി എന്ന് അള്ളാഹുവിനോടാണ് പറയുന്നത്. നോക്കൂ എന്ന് സങ്കല്പിച്ചു നോക്കൂ, അത് തൗഹീദാണ്. കാരണം പ്രയാസങ്ങളിൽ അഭയം തേടാൻ അള്ളാഹു അല്ലാതെ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് പറയുകയാണ്. യഥാർത്ഥത്തിൽ ഇസ്തിആദത്ത് അള്ളാഹുവിനോട് മാത്രം. കാരണം അള്ളാഹു പറഞ്ഞു, ഖുൽ ഔദു ബിറബ്ബിന്നാസ്, ഖുൽ പറയുക, ഔദു ബിറബ്ബിന്നാസ്, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് പറയുക, ഞാൻ കാവൽ തേടുന്നു ഫലഖിന്റെ റബ്ബായ, പുലരയുടെ റബ്ബായ അള്ളാഹുവിനോട്, ജനങ്ങളുടെ റബ്ബായ അള്ളാഹുവിനോട്. വദലീലുൽ ഇസ്തിഗാസ, ഇസ്തിഗാസക്കുള്ള തെളിവ്. ഇസ്തിഗാസ എന്നാൽ സഹായത്തേട്ടമാണ്. നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാർ ഓമന പേരിട്ടിരിക്കുന്നത് ഇസ്തിഗാസ അതാണ്. ഇസ്തിഗാസ യഥാർത്ഥത്തിൽ ഉപയോഗിക്കുക, ഒരാളൊരു ബുദ്ധിമുട്ടിൽ അകപ്പെട്ടപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള തേട്ടം എന്ന് ഇസ്തിഗാസ എന്ന് പറയുക. അതിനുള്ള തെളിവാണ് ഖുർആനിലെ ആയത്തിൽ, തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗാസ നടത്തിയ, സഹായം തേടിയ സന്ദർഭം, ഫസ്തജാബ ലക്കും,
അപ്പോൾ അവൻ നിങ്ങൾക്ക് ഉത്തരം നൽകി. അതേത് സന്ദർഭമാണ്? ബദറിലെ സഹാബത്തിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആയെ സൂചിപ്പിച്ചിട്ടുള്ള ആയത്താണ്. കാരണം അവരുടെ മൂന്നിരട്ടി വരുന്ന സൈന്യമാണ് അപ്പുറത്തുള്ളത്. അവരാകട്ടെ യുദ്ധത്തിന് പുറപ്പെട്ടതല്ല, ഒരു കച്ചവട സംഘത്തെ ആയുധങ്ങളില്ലാത്തവരെ തടയാനാണ് അവർ പുറപ്പെട്ടത്. അതിന് കണക്കായത് മാത്രമേ അവരുടെ കയ്യിലുള്ളൂ, പലരും കാൽനടയാണ്. എന്നാൽ അപ്പുറത്ത് എല്ലാ സജ്ജീകരണങ്ങളുമായി വന്നിട്ടുള്ള സർവായുധ സജ്ജരായ മൂന്നിരട്ടി വരുന്ന സൈന്യമാണ്. അള്ളാഹുവിനോട് അവർ ആ പ്രതിസന്ധി ഘട്ടത്തിൽ സഹായം തേടി. അതാണ് ഇസ്തിഗാസ. നേരത്തെ ഇസ്തിആനത്തിൽ പറഞ്ഞതുപോലെ ഇവിടെയും മനസ്സിലാക്കുക, അത് പടപ്പുകളോട് അവരുടെ കഴിവിൽപ്പെട്ടത് അവർ മുന്നിലുണ്ടാകുമ്പോൾ ജീവനുള്ളവരോട് ചോദിക്കുക എന്നത് സാധാരണ സഹായത്തേട്ടമാണ്. എന്നാൽ അതല്ലാത്തത് അള്ളാഹുവിന് മാത്രം സാധിക്കുന്നത്, അല്ലെങ്കിൽ മരിച്ചവരോട് അല്ലെങ്കിൽ മുന്നിലില്ലാത്തവരോട് ചോദിക്കുക എന്നത് ശിർക്കാണ്. വദലീലു ദബ്ഹി, ദബ്ഹി എന്നാൽ അറവാണ്, ബലി അറവ്. അത് അള്ളാഹുവിനുള്ള ഇബാദത്താണ്. قل ان صلاتي ونسكي ومحياي ومماتي لله رب العالمين لا شريك له وبذلك امرت وانا اول المسلمين ان سوره الانعام الايه അതിനുള്ള തെളിവാണ്. അതിനുശേഷം നദറിനെ കുറിച്ചാണ് പറയുന്നത്, നേർച്ചയെക്കുറിച്ച്. ഇൻഷാല്ലാ അത് രണ്ടും നമുക്ക് അടുത്ത ദർസിൽ വിശദീകരിക്കാം. ഇതോടെ ഈ രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള മഅരിഫ, ഒന്നാമത്തെ അസൽ, ഉസൂലു സലാത്തിൽ മൂന്ന് അസലുകളിൽ ഒന്നാമത്തെ അസൽ അവസാനിച്ചു. ഇൻഷാല്ലാഹ് നമുക്കത് അടുത്ത ദർസിൽ വിശദീകരിക്കാം. വല്ലാഹു അഅലം വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ അബ്ദിഹി വറസൂലിഹി നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വതൂബു ഇലൈക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.